ഏതോ ലേവില്ല ഏത് ലേവില്ല
കറണ്ട് പോയി കറണ്ട് അതിനകത്ത് കയറി എവിടെയോ അയ്യോ അത് ഗ്യാസ് അല്ലാത്ത ഒരു സാധനമായിരുന്നു ഞാൻ ഇതിനകത്ത് വന്നു നിങ്ങളിങ്ങോട്ട് വാ നിങ്ങളിങ്ങോട്ട് വാ നിങ്ങളിങ്ങോട്ട് വായോ നിങ്ങളിങ്ങോട്ട് വായോ ആ അതിനകത്ത് കയറി ഞാൻ റിക്കോർഡ് ചെയ്യാം അല്ലാതെ റിക്കോർഡ് ചെയ്യുന്നില്ലേ അല്ല ഞാൻ അല്ലാതെ റിക്കോർഡ് ചെയ്യാം എന്നെ കൊല്ലാൻ
എന്റെ അല്ലേ ആരും ആ കുതിര അന്നേരം മാറി